Hi friends, Assalamualaikum. Welcome back Shana's World. അപ്പോൾ ഇന്ന് നമ്മളൊരു കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം കുറച്ച് ടൂൾസും അതിൻ്റെ കുറച്ച് കാര്യങ്ങളും അതിൻ്റെ പ്രൈസും ഒക്കെയാണ് കേട്ടോ ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനധികം വൈകാതെ വീഡിയോയിലോട്ട് കിടക്കാം. അതിനു മുന്നേ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിത് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാനിന്നിവിടെ 7 ഇഞ്ചിൻ്റെ റൗണ്ട് കേക്ക് മോൾഡാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് അലുമിനിയാണ്. നമുക്ക് ഹാർട്ട് ഷേപ്പ് അതേപോലെ തന്നെ സ്ക്വയർ ഷേപ്പ് അങ്ങനത്തെ ഒരുപാട് ഷേപ്സ് കിട്ടും. ഇത് 1 kg ചെയ്യാൻ പറ്റുന്ന 7 ഇഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 130 രൂപയാണ് കേട്ടോ ഈ 7 ഇഞ്ചിൻ്റെ റേറ്റ്. അപ്പോൾ നമുക്കിത് നെക്സ്റ്റ് നൈഫ് നോക്കാം. അപ്പോൾ നൈഫ് ഇത് അത്യാവശ്യം വലുപ്പമുള്ള സൈസ് തന്നെയാണ് കേട്ടോ. നമ്മൾ കേക്കൊക്കെ സ്പഞ്ച് റെഡിയാക്കുമ്പോൾ അതിൻ്റെ ലെയറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുള്ള നൈഫാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല നീളമുണ്ട്. അത്യാവശ്യം 1 kg 2 kg അതേപോലെ 3 kg ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് ഈ നൈഫ് ഉപയോഗിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമുക്കിനി സ്പാച്ചുലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഐസിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സ്റ്റീലിൻ്റെ സ്പാച്ചുലയാണ് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള സൈസ് തന്നെയാണ്, ചെറുതല്ല. ഇതിൻ്റെ ചെറുതും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് മെഷറിംഗ് കപ്സ് ആണ് കേട്ടോ. അപ്പോൾ മെഷറിംഗ് കപ്സ് അല്ലാതെ നമുക്ക് 1/2 കപ്പ് 1/4 കപ്പ് 3/4 കപ്പ് 1 കപ്പ് അങ്ങനെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്പൂണ്, അതുപോലെ തന്നെ സ്പൂണ് വരുന്നത് 1/4 സ്പൂണ് 1/2 സ്പൂണ് 1 ടീസ്പൂണ് 1 ടേബിൾ സ്പൂണ്. അപ്പോൾ ടേബിൾ സ്പൂണ് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കറക്റ്റ് ആയിരിക്കണം. എന്നാൽ മാത്രമേ കേക്ക് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെഷറിംഗ് കപ്സാണ്. ഇതിന് വില വരുന്നത് 110 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറ് ബ്ലാക്കാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ മെഷറിംഗ് കപ്സാണ് കേട്ടോ. ഇനി നമുക്ക് ടൈം ടേബിൾ പരിചയപ്പെടാം. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം 250 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓൺലൈനായിട്ടൊക്കെ ബുക്ക് ചെയ്യാം, ആമസോണിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ. അപ്പോൾ നമ്മൾ റേറ്റൊക്കെ നോക്കിയിട്ട് കുറഞ്ഞത് നോക്കിയിട്ട് തന്നെ വാങ്ങുക. ഫസ്റ്റ് തുടക്കക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറഞ്ഞ റേറ്റുള്ള സാധനങ്ങൾ തന്നെ വാങ്ങാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ തന്നെ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് കറങ്ങുന്നുണ്ടെന്ന് നോക്കുക. ചിലത് നമുക്ക് അത്യാവശ്യം ഇത്തിരി ടൈറ്റൊക്കെ വരും. അപ്പോൾ നമുക്ക് ഐസിങ് ചെയ്യുന്ന സമയത്തൊക്കെ ഒത്തിരി പാടായിരിക്കും. അപ്പോൾ അതൊന്ന് നോക്കുക. പിന്നെ അതിനുശേഷം ഞാനതിൻ്റെ താഴെ വെക്കുന്ന ബോർഡാണ് കേട്ടോ, കേക്ക് ബോർഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 1 kg ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 1/2 ഇഞ്ച് 1 ഇഞ്ച് കൂടുതലുള്ള കേക്ക് ബോർഡ് വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 8 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വലിയ സൈസും ചെറിയ സൈസൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനത് 1 kg കണക്കാക്കിയിട്ടുള്ള ഒരു നമുക്ക് എന്താ പറയുക കേക്ക് ബോർഡാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ പുറമേക്കൊക്കെ ഒരു 1/2 ഇഞ്ചോ 1 ഇഞ്ചോ 1 ഇഞ്ചോ വ്യത്യാസത്തിൽ വേണം. കാരണം നമുക്ക് ഡെക്കറേറ്റ് ഐസിങ് ഒക്കെ ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിൻ്റെ കറക്റ്റ് ലെവൽ തന്നെ നോക്കി വാങ്ങരുത്. ഒരു 1/2 ഇഞ്ച് 1 ഇഞ്ച് കൂടുതലായിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് റൗണ്ടാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ സ്ക്വയറും ഇതുപോലെ തന്നെ നമ്മൾ കേക്ക് വെക്കുന്ന സമയം ഇതുപോലെ സൈഡിലൊക്കെ ഇത്തിരി ഗ്യാപ്പ് കൊടുക്കണം. അതേ സൈസ് നോക്കിയിട്ടാണ് നമ്മളിതിൻ്റെ ബോർഡ് വാങ്ങേണ്ടത് കേട്ടോ. പിന്നെ ഞാനിത് അതുപോലത്തെ ഒരു സ്റ്റൈനറാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 60 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റീലിൻ്റെ ഒക്കെ നല്ല പല മോഡലും വരുന്നുണ്ട്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ കൂടുതൽ ഇതുപോലെ തന്നെ വാങ്ങാൻ നോക്കുക. കാരണം ഇതിൽ നമുക്ക് കുറേ പൊടികളൊക്കെ ഇട്ട് വരുമ്പോൾ നമുക്ക് ചെറുതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ അരിക്കാനൊക്കെ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതിൻ്റെ വില 60 രൂപയാണ്. അതുപോലെ തന്നെ ഞാനൊരു സിലിക്കോണിൻ്റെ സ്പാച്ചുലയാണ് കാണിക്കാൻ പോകുന്നത്. അത്യാവശ്യം വലിയ സൈസ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 65 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടതുപോലെ നല്ല ഫ്ലെക്സിബിളായിട്ടാണ് കേട്ടോ. നമുക്കിത് എന്താ പറയുക മിക്സ് ചെയ്യാനൊക്കെ ബാറ്റർ മിക്സ് ചെയ്യാനും അതേപോലെ തന്നെ കട്ട് ആൻഡ് ഫോൾഡൊക്കെ ചെയ്തെടുക്കാനായിട്ട് നല്ല കണ്ടോ അതുപോലെ നല്ല സ്മൂത്തായിട്ടുള്ള സിലിക്കോണിൻ്റെയാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മളിനി നോക്കാൻ പോകുന്നത് ഇതിൽ കാണിക്കുന്നത് 7 ഇഞ്ചിൻ്റെ 7 നോസിൽ സെറ്റാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് അതിൻ്റെ അറ്റത്ത് ടൈറ്റ് ചെയ്യാനുള്ള ഒരു അടപ്പ് കൂടിയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 100 രൂപയാണ് കേട്ടോ അതിൻ്റെ വില. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ നോസിലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് നെക്സ്റ്റ് ഇനി ഞാൻ വാങ്ങുന്നതായിരിക്കും. ഈ സെറ്റിൽ നോസിലില്ല, റോസിൻ്റെ ഒക്കെ മാത്രം ഒരു സെറ്റാണ് കേട്ടോ. അപ്പോൾ അത് 7 എണ്ണം ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് കണ്ടോ ഇതുപോലത്തെ ബട്ടർ പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷീറ്റിന് 3 രൂപ
ആണ് വില. അപ്പോൾ ഞാനിത് 2 വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട കേക്കൊക്കെ ഇത് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് റോളൊക്കെ വരുന്നുണ്ട്. നമുക്ക് റോള് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. തുടക്കക്കാരൊക്കെ അങ്ങനെ ഒരു 2-3 ഷീറ്റ് വാങ്ങിച്ചാലും മതി. അത്യാവശ്യം തുടക്കത്തിൽ നമ്മൾ കുറേ അധികം എമൗണ്ട് മുടക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതുപോലെ 2 നൈഫാണ് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ. അതുപോലെ പുറത്തേക്കൊക്കെ കേക്ക് ഓർഡർ വന്നു കഴിഞ്ഞാൽ കൊടുക്കാനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ 2 നൈഫൊക്കെ വാങ്ങിച്ച് വെക്കാം. ഇത് ഞാൻ ജസ്റ്റ് തന്നെ വീട്ടിലെ ആവശ്യത്തിന് മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ വില 2 രൂപയാണ് കേട്ടോ. അതുപോലെ നമുക്കിത് ഐസിങ് ചെയ്യാനുള്ള സ്ക്രാപ്പറാണ് കേട്ടോ. അപ്പോൾ ഐസിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സൈഡിലൊക്കെ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാനും നല്ല നീറ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാനും അതുപോലെ ഇതുപോലെ ഈ സൈഡൊക്കെ ഇങ്ങനെ ഇതുപോലെയൊക്കെ ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സെറ്റ് സ്ക്രാപ്പറാണ് കേട്ടോ. അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഈ 3 എണ്ണത്തിന് 55 രൂപയാണ് കേട്ടോ വില വരുന്നത്. അപ്പോൾ നമ്മൾ തുടക്കക്കാരൊക്കെ ഇത് വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം പുറത്തുനിന്നൊക്കെ ഓർഡർ വരികയാണെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഇതുപോലത്തെ ഒരു ഓയിലൊക്കെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നൊരു ബ്രഷാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ മോൾഡിലൊക്കെ ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാനായിട്ട് നമ്മളിത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമുക്ക് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്ന സമയം ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ബ്രെഡിലൊക്കെ സ്പഞ്ചിലൊക്കെ നമുക്കിതുപോലെ തേച്ച് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ബ്രഷിൻ്റെ വില 25 രൂപയാണ് കേട്ടോ. അതുപോലെ ഞാനിതാ കുറച്ച് കളറാണ്, ഫുഡ് കളറാണ്. ഇത് വാനില എസൻസ് ആണ് കേട്ടോ. നമ്മളെല്ലാ കേക്കിലും മിക്കവാറും എല്ലാവരും ചേർക്കുന്ന ഒരു എസൻസ് തന്നെയാണ് വാനില എസൻസ്. അപ്പോൾ അത് നമ്മൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇത് 20 ml ഒരു ബോട്ടിലാണ് കേട്ടോ. അതിൻ്റെ വില 20 രൂപ തന്നെയാണ്. വലിയ ബോട്ടിലൊക്കെ വരുന്നുണ്ട്. തുടക്കത്തിൽ ചെയ്യുന്നവരൊക്കെ ഇതുപോലെ ചെറുത് വാങ്ങുക. അതുപോലെ തന്നെ ഫുഡ് കളർ ഞാൻ 2 കളർ വാങ്ങിച്ചിട്ടുണ്ട്. ഒന്നൊരു പിങ്കും അതേപോലെ തന്നെ ഒരു ആപ്പിൾ ഗ്രീനുമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് 2 25 ml-ൻ്റെയാണ്. 18 രൂപയാണ് കേട്ടോ വില വരുന്നത്. ഒരെണ്ണത്തിന് 18 രൂപയാണ് വില വരുന്നത്. അതേപോലെ തന്നെ കുറച്ച് ഷുഗർ ബീഡ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ നമുക്ക് കേക്കിൻ്റെ മേലേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബീഡ്സ് ഒരുപാട് കിട്ടും. ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ബോട്ടിലിന് 40 രൂപയാണ് കേട്ടോ വില വരുന്നത്. പല സൈസിലും പല മോഡലൊക്കെ നമുക്ക് കിട്ടും. ഞാൻ ജസ്റ്റ് ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ടുള്ളൂ. നെക്സ്റ്റ് ഞാൻ ഇതുപോലെ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ കേക്കിലൊക്കെ കുത്തിവെച്ച് കൊടുക്കുന്ന ഹാപ്പി ബർത്ത് അതുപോലെ വെഡ്ഡിങ്ങിൻ്റെ എല്ലാം ആനിവേഴ്സറിയുടെ ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വില 6 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ മോഡലൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വിലയിൽ അത്യാവശ്യം ചേഞ്ചൊക്കെ വരും. അപ്പോൾ ഞാനിതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് വൈറ്റ് ചോക്ലേറ്റും അതുപോലെ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റുമാണ് കേട്ടോ. ഇത് രണ്ടും 500 ഗ്രാമാണ് വരുന്നത്. അതേപോലെ വൈറ്റിന് വരുന്നത് 130 രൂപയും ഡാർക്കിന് 95 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത്യാവശ്യം കേക്കൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ നമ്മൾ വീട്ടിൽ ഈ 2 ചോക്ലേറ്റും മിനിമം ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ വൈറ്റിനാണ് ഇത്തിരി വില കൂടുതൽ വന്നിരിക്കുന്നത്. പിന്നെ ഇത് മിൽക്കിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും വരുന്നത് 500 ഗ്രാമിൻ്റെ തന്നെയാണ്. കേക്കിൻ്റെ മുകളിലൊക്കെ മെൽറ്റ് ചെയ്ത് ഒഴിക്കാനും എല്ലാത്തിനും ഡെക്കറേറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് വൈറ്റും ഡാർക്കും ചോക്ലേറ്റ് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബേക്കിംഗ് സോഡയും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും നമുക്ക് അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ രണ്ടും വരുന്നത് 50 ഗ്രാമിൻ്റെയാണ് കേട്ടോ. അപ്പോൾ മാസ്റ്റർ ഷെഫിൻ്റെയാണ് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡർ. അതുപോലെ ബേക്കിംഗ് സോഡ 20 രൂപയും ബേക്കിംഗ് പൗഡർ 19 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിത് രണ്ടും അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ഇതുപോലെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ബാഗാണ് കേട്ടോ. ഈ ഐസിങ് ബാഗ് 100 പീസാണ് വരുന്നത്. ഇതിന് 1.5 രൂപ വെച്ചിട്ട് നമുക്ക് 150 രൂപയാണ് 100 ഐസിങ് ബാഗിന് വരുന്നത് കേട്ടോ. അപ്പോൾ 2-3 വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും വാങ്ങാം. പിന്നെ നെക്സ്റ്റ് നമുക്കിതുപോലെ ബലൂൺ വിസ്ക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനൊക്കെ വളരെ ഉപകാരമായിട്ടുള്ള ഒരു വിസ്ക് തന്നെയാണ്. ഇതിന് വില വരുന്നത് 65 രൂപയാണ്. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇത്രയൊക്കെ സാധനങ്ങൾ ഉണ്ടായിട്ട് കാര്യമില്ല. നമുക്ക് ബീറ്റർ അത്യാവശ്യമാണ്. നമ്മൾ മിക്സിയിൽ അടിക്കാനൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് ബീറ്റർ അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്രീം ഐസിങ് ചെയ്തെടുക്കാനും ഒക്കെ ഇതിന് നമുക്ക് ബീറ്റർ അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഐസിങ് ചെയ്യാനോ എന്തിനാണെന്നുണ്ടെങ്കിലും നമ്മൾ ബീറ്റർ വാങ്ങിയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 900 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും ഇതിൽ ഞാൻ പറയുന്നില്ല. നെക്സ്റ്റ് ഞാൻ ബീറ്ററിനെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിലായി പറയുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ടൂൾസ്, കേക്ക് ഉണ്ടാക്കാനുള്ള കുറച്ച് ടൂൾസ് കേട്ടോ. ഇതിലെല്ലാം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അത്യാവശ്യം വേണ്ട എല്ലാ ഐറ്റംസും ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.